ഹായ്. അപ്പൊ ഇന്ന് നമ്മൾ നിൽക്കുന്നത് നാ നിങ്ങൾക്ക് കണ്ടുകഴിഞ്ഞാൽ മനസ്സിലാവോന്ന് അറിയില്ല, കേരള സാഹിത്യ അക്കാദമി നമ്മുടെ സാംസ്കാരിക സമുച്ചയം ആരുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കമലാ സുരയ്യ അഥവാ നമ്മുടെ മാധവിക്കുട്ടി അല്ലേ. ആ എഴുത്തുകാരിയെ ഓർക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അവരുടെ കൃതികളുടെ ഓരോ കാര്യങ്ങളും നമ്മുടെ മനസ്സിൽ വളരെയധികം ഇടം പിടിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ. കാരണം ഞാൻ ഇവിടേക്ക് വരുമ്പോഴും ഈ നീർമാതളം കാണുമ്പോഴും അതുപോലെ എന്താ പറയുക എല്ലാ കൊളം ആവുമ്പോഴും ഒക്കെ അത് അതേപടി മനസ്സിൽ നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. പ്രണയത്തിൻ്റെ യാഥാർത്ഥ്യത്തിന് സാക്ഷ്യം വഹിച്ച മാധവിക്കുട്ടിയുടെ ജന്മസ്ഥലത്തേക്ക് അങ്ങനെ ഞാൻ ഗേറ്റു കടന്നു ചെങ്കൽപ്പടവിൽ തീർത്ത മതിൽക്കെട്ടിനിടയിലൂടെ നടന്നു നീങ്ങി ഞാൻ വായിച്ച നീർമാതളം പൂത്ത കാലത്തിലെ നായികയുടെ അടുത്തേക്ക്. ഇന്ന് ജീവനില്ലാത്തത് ശരിക്കു പറഞ്ഞ നായികയ്ക്ക് മാത്രമാണ്. ദിവ്യപ്രേമത്തിന് സാക്ഷ്യം വഹിച്ച നീർമാതളവും ഇളഞ്ഞുമരവും അവിടെ തന്നെയുണ്ട്. ഈ നീർമാതളത്തിലെ ഓരോ ശ്വാസോച്ഛ്വാസത്തിലും ഞാൻ അവരെ കാണുന്നു, അവരെ ഓർക്കുന്നു. ഇപ്പൊ നമ്മൾ ഈ കാണുന്നതാണ് കേട്ടോ നീർമാതളം, നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ആ സർപ്പക്കാവും അതിലെ തൂക്കുവിളക്കും എത്ര മനോഹരമായാണ് കഥയിൽ വർണ്ണിച്ചിരിക്കുന്നത്. പണ്ടത്തെ ആ കുളവും അതെല്ലാം ആ പടവുകളെല്ലാം തന്നെ പുനർനിർമ്മാണം നടത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ സ്മാരകത്തിനുള്ളിലൊന്ന് കയറി അവരുപയോഗിച്ച കുറേ കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. അതൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. അവരുടെ വീട്ടിൽ അവരുപയോഗിച്ചിരുന്നതായിട്ടുള്ള സോഫ അതുപോലെ കട്ടില് ഉപയോഗിച്ച എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. അതെല്ലാം കണ്ടപ്പോൾ തന്നെ മനസ്സിന് വല്ലാതെ ഒരു കുളിർമ തോന്നിപ്പോയി. എല്ലാ ഓർമ്മകളിലൂടെയും ഒന്ന് തൊട്ടു തഴുകിയ പോലെയായി. ഈ ഒരു കട്ടില് കാണുമ്പോൾ ശരിക്കും ആമി എന്ന സിനിമയും കൂടെ ഓർക്കുന്നു.
അവരുടെ വീട് നിലനിന്നിരുന്ന സ്ഥലത്ത് ഇപ്പോൾ പുതുതായി വേറൊരു വീടാണ് നിൽക്കുന്നത്. പക്ഷേ ആ കിണർ, നാലപ്പാട്ട കിണർ, ഇപ്പോഴും നശിപ്പിച്ചിട്ടില്ല. നമുക്കറിയാം, മാധവിക്കുട്ടിയുടെ സ്വന്തം വീടായ നാലപ്പാട്ട് വീടും അതുപോലെ തന്നെ കല്യാണം കഴിച്ചു വിട്ട അമ്പാഴത്തെ വീടും രണ്ടും ഒരു സ്ഥലത്ത് തന്നെയാണ് അല്ലേ. നാലപ്പാട്ട് വീട്ടിലെ കിണറാണ് നമ്മൾ നേരത്തെ കണ്ടത്. നേരത്തെ കണ്ട സ്മാരകവും അവിടെ തന്നെ നിലനിൽക്കുന്നതായിരുന്നു. പക്ഷേ വീടൊന്നും ഇപ്പോൾ ഇല്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് അവരെ കല്യാണം കഴിച്ച വീടായ അമ്പാഴത്ത് വീടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കമല ദാസിൻ്റെ വീട്. വളരെയധികം നമുക്ക് കഥകൾ പറഞ്ഞു തന്നിട്ടുള്ള വീടുകളാണ് ഇവയെല്ലാം. പൊളിഞ്ഞ് പോയ രൂപത്തിലാണെങ്കിൽ പോലും ഈ വീടിൽ നിന്ന് നമുക്ക് ഒരുപാട് വായിച്ചെടുക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഒരുപാട് ഞാൻ ഒരുപാട് നേരം അവിടെ സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു പൊളിഞ്ഞ ഭാഗമാണെങ്കിൽ പോലും നമുക്ക് ഓരോ മുക്കും മൂലയും നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡിപ്പിയാണ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വിശേഷമായിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ഇറ്റ്സ് മീ അനീഷ കളറക്കൽ.